പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഫെബ്രുവരി മാസത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീണ്ടും പെൻഷൻ പുനഃസ്ഥാപിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെ ഒഴിച്ചു നിർത്തിയാൽ കൂടുതൽ ആളുകൾക്ക് സർക്കാർ ഇനി അടുത്ത മാസം പെൻഷൻ നൽകേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് അധിക തുക കണ്ടെത്തേണ്ടിയും വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ അയോഗ്യരെ കണ്ടെത്തി പുറത്താക്കാനുള്ള നടപടിയാണ് സർക്കാർ തുടങ്ങാൻ പോകുന്നത്. നിലവിൽ അയോഗ്യത കണക്കാക്കുന്നത് ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിക്കുന്ന ചുറ്റുപാട് അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഏതെങ്കിലും ഒരു അംഗം എന്തെങ്കിലും സൗകര്യത്തിൽ ജീവിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു കാരണത്തിൻ്റെ പേരിൽ ഈ പാവപ്പെട്ട വൃദ്ധരുടെ, വികലാംഗരുടെ, വിധവകളുടെയൊക്കെ പെൻഷൻ തടയുന്ന ഒരു അവസ്ഥ. ഇത് പറയുമ്പോൾ തന്നെ പറയേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇന്നലെ കേരളത്തിനെതിരെ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം. അതായത് ഇന്നലെ KSRTC സുപ്രീം കോടതിയിൽ ഒരു കേസുമായിട്ട് പോയിരുന്നു. ഡീസൽ വിലയുമായി ബന്ധപ്പെട്ടുള്ള കേസാണ്. ആ സമയത്ത് സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് കേവലം 2 വർഷം മന്ത്രിമാരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫായി നിയമിച്ച് ആജീവനാന്തം അവർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. അവർക്ക് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഡീസൽ വിലയ്ക്ക് ഒരു പ്രശ്നമാകുന്നു എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. നമുക്ക് ആ വിഷയമല്ലാത്തതുകൊണ്ട് നമുക്കത് വിടാം. ഇത്തരത്തിൽ പെൻഷൻ കൊടുക്കുന്ന ഒരു നടപടി അത് എല്ലാ സർക്കാരുകളായാലും സ്വീകരിച്ചു വരുന്ന ഒരു നടപടിയാണ്. അവർക്ക് ഇത്തരത്തിലുള്ള പെൻഷൻ കൊടുത്തിട്ടും സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള വർധനവ് ഇതിനൊന്നും ഒരു മുടക്കം വരുത്താതെയും അവരുടെ പെൻഷനും ശമ്പളമൊക്കെ എല്ലാ മാസവും 1-ാം തീയതി കൃത്യമായിട്ട് കിട്ടും. പക്ഷേ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇവരുടെയൊക്കെ ഈ മാസത്തെ പെൻഷൻ അടുത്ത മാസം വരെ കാത്തിരിക്കേണ്ട ഒരവസ്ഥയാണ് നിലവിലുള്ളത്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ മാസങ്ങൾ വൈകിയിരുന്നു. ഇത്തരത്തിലുള്ള ഈ ഒരു 1600 രൂപ വാങ്ങുന്നത് അവരുടെ ഗതികേട് കൊണ്ടാണ്. ഈ വൃദ്ധരായിട്ടുള്ള ആളുകൾ, അതുപോലെ വികലാംഗരായിട്ടുള്ള ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, ഇവർ ഇപ്പോൾ പെൻഷൻ വാങ്ങുന്നത് ഏകദേശം 55 ലക്ഷത്തിന്, മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരെയും കൂടി കൂട്ടിയാൽ 54 ലക്ഷത്തിന് താഴെ വരികയുള്ളൂ. അവർക്ക് ഈ ഒരു പെൻഷൻ വിതരണം ചെയ്യാൻ ഇപ്പോൾ വേണ്ടി വരുന്നത് ഏകദേശം 850 കോടി രൂപയോളമാണ്. അതുമാത്രം വലിയ കടവും സർക്കാരിന് വലിയ ബാധ്യതയും അതൊക്കെ കൊടുക്കുമ്പോൾ അത് വലിയ ത്യാഗ മനോഭാവത്തോടു കൂടിയാണ് എല്ലാ നേതാക്കന്മാരും അതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള അധിക ചെലവുകളൊക്കെ സർക്കാർ ഖജനാവിന് വരുത്തി വെക്കുമ്പോൾ അതൊന്നും ആർക്കും ഒരു പരാതിയുമില്ല. അവർക്കൊക്കെ വൻതോതിൽ ഈ ഒരു 2 വർഷം മാത്രം പേഴ്സണൽ സ്റ്റാഫിനെ നിർമ്മിച്ചുകൊണ്ട് അവർക്ക് ആജീവനാന്തം പെൻഷൻ കൊടുക്കുമ്പോൾ അതൊക്കെ വലിയ തുക അവർക്കൊക്കെ നൽകുന്നു. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുന്ന മന്ത്രിമാരുണ്ട്. അതായത് 2 വർഷം ഒരാളെ നിയമിച്ചു, പിന്നീടുള്ള 2 വർഷം വേറെ ആളെ നിയമിക്കുന്നു എന്നുള്ള വിമർശനങ്ങളുമുണ്ട്. കാരണം അവർക്ക് ഈ ഒരു പെൻഷനൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ നേതാക്കന്മാർക്ക്, ഇവരുടെ അണികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ പാവപ്പെട്ട ആളുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അവർക്ക് ഈ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ അയോഗ്യത കൽപ്പിച്ചുകൊണ്ട് പുറത്താക്കുകയാണ്. അതായത് അവർ ജീവിക്കുന്ന വീട് അല്ലെങ്കിൽ അവരുടെ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ആരെങ്കിലും ജീവിക്കുന്ന വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഉണ്ടാകുക. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള 4 ചക്ര വാഹനം, ഒരു കാറ് ഈ ഉൾക്കൊള്ളുന്ന, ഈ പെൻഷൻ വാങ്ങുന്ന ആൾ ഉൾക്കൊള്ളുന്ന റേഷൻ കാർഡിലെ ആരെങ്കിലും ഒരാളുടെ പേരിൽ ഉണ്ടാകുക. ഇയാൾ ഉൾക്കൊള്ളുന്ന റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരുടെയെങ്കിലും പേരിൽ കേരളത്തിലും സ്ഥലം ഉണ്ടാകുക. ഇവരുടെ വീട്ടിൽ AC ഉൾപ്പെടെ അല്ലെങ്കിൽ അത്യാധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഇവരുടെ പെൻഷൻ തടയും. ഇത് ഇവരുടെ മക്കളോ അല്ലെങ്കിൽ മരുമക്കളോ അല്ലെങ്കിൽ പേരമക്കളോ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സൗകര്യം കൊണ്ടായിരിക്കും. അതിൽ ഒരു അന്തേവാസിയെ പോലെ ആയിരിക്കും പല വൃദ്ധരൊക്കെ ജീവിച്ചു പോരുന്നത്. ഈ പേരമകന് വലിയ പണക്കാരനായതുകൊണ്ട് ഈ വൃദ്ധന് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. അവർക്കൊരു ചില്ലിക്കാശ് പോലും വേറെ കിട്ടാനില്ല. പക്ഷേ ഇവരുടെ ഈ ഒരു കാരണം കൊണ്ട് ഇവരുടെ പെൻഷൻ തടയുന്ന ഒരവസ്ഥ അത് വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു അവസരത്തിലാണ് ഇന്നലത്തെ സുപ്രീം കോടതിയുടെ വിമർശനം ഉണ്ടായിട്ടുള്ളത്. ഈ വിമർശനം ഇതിൻ്റെ പേരിലല്ല, നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇരട്ട നീതിയാണ് പല ജനങ്ങൾക്കും. സർക്കാരിനും, സർക്കാർ ഉദ്യോഗസ്ഥർക്കും, സർക്കാർ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും, അതുപോലെ തന്നെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ്, അവർക്കൊക്കെ ഒരു നീതി. പാവപ്പെട്ട ആളുകൾക്ക് എന്നും പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവരുടെ നീതി. 2020-21 വർഷത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടം 32,657 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടമുണ്ടായിരുന്നത്. അത് ഈ വർഷമാകുമ്പോൾ 37,692 കോടി രൂപയായി വർദ്ധിക്കുകയാണ്. ഈ ഒരു കടം
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ഇത്തരത്തിലുള്ള ആളുകളെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രം എടുക്കുന്ന കടമാണ്. നമുക്കറിയാം, KSRTC ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഈ ബജറ്റിലും 1000 കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത് KSRTCയുടെ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട്. ടാക്സ് ഇല്ലാത്ത KSRTC എങ്ങനെയാണ് ഈ കടത്തിൽ പോകുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 3 മാസം കൂടുമ്പോൾ ഭീമമായ തുക ടാക്സ് അടച്ചിട്ടാണ് പ്രൈവറ്റ് ബസ്സുകാർ ഓടുന്നത്. പക്ഷേ KSRTCക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. ഈ പ്രൈവറ്റ് ബസ്സുകാർ കുട്ടികളെ കൺസെഷൻ എടുത്ത് അവരെയും കയറ്റണം. KSRTCക്ക് ആ ഒരു പ്രശ്നങ്ങളില്ല. എന്നിട്ടും KSRTC കടത്തിലാണ്. എന്തുകൊണ്ടാണ്? ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളുകൾക്ക് ശമ്പളം കൊടുക്കാനൊക്കെ പെൻഷൻ കൊടുക്കാനൊക്കെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് വേറെ പൈസ എടുക്കണം. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ മാത്രം അതീവ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ ഇവർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് 800 കോടി രൂപ മാറ്റിവെച്ചു എന്നുള്ള വലിയ തലവാചകത്തോട് കൂടിയിട്ട് എന്തോ വലിയ ത്യാഗം ചെയ്ത പോലെയാണ് പ്രസ്താവനകൾ ഇറക്കാറുള്ളത്. ഈ ഒരു അവസ്ഥ മാറിയേ പറ്റൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.